ഒരു നിമിഷം തരൂ. ഈ പറയുന്ന വിഷയങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടോ? ഒരു ഉഷാർ കിട്ടുന്നില്ല. പഠിക്കാൻ പറ്റുന്നില്ല. രാവിലെ എണീക്കാൻ തോന്നുന്നില്ല. മൊത്തത്തിൽ ആകെ മൂഡ് ഓഫായി. ഇങ്ങനെ തോന്നുന്നുണ്ടോ? നട്ട് ബി ഹണി നട്ട്സിൽ അടങ്ങിയിരിക്കുന്ന മികച്ച നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും നിങ്ങളുടെ ദിവസേനയുള്ള പോഷകാഹാരത്തിന് മികച്ച കൂട്ടാളിയാണ്. ദിവസവും 2 സ്പൂൺ. ആരോഗ്യകരമായ ഒരു ശീലം. ദിവസം മികച്ച രീതിയിൽ ആരംഭിക്കാം. നട്ട് ബി ഹണി നട്ട്സ്. ദിവസവും 2 സ്പൂൺ. ആരോഗ്യത്തോടെയിരിക്കൂ.